അപ്പം ഇന്ന് നമ്മളെ ടെറസിലുണ്ടാക്കിയ സിന്ദൂരം മാവിൻ്റെ വിളവെടുപ്പാണ്. അപ്പോൾ ഇത് ഞങ്ങൾ ചെയ്യാൻ വിചാരിക്കുക എന്തെന്നറിയോ, ഈ മാങ്ങ പറിച്ചതിൻ്റെ കറൊക്കെ കളഞ്ഞ് നല്ല കണിക്കൊന്നൻ്റെ തോല് വെച്ച് പഴുപ്പിച്ചെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് മൂത്ത് മാത്രം പറിച്ചാൽ മതി, നല്ല മൂപ്പായതാണ്. പിന്നെ ഇത് പഴുത്തുണ്ട്, ഇത് മൂപ്പായിട്ടുണ്ട്. കേടുണ്ട്. പിന്നെ അതേതാ, ഇത് പഴുത്തുണ്ട്, പഴുത്തല്ല മൂത്തുണ്ട്. ഇതായില്ല, ഇതായതാണ്. ഈ പ്രാവശ്യം നന്നായിട്ട് നമുക്ക് പിന്നെ കായ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ചെന്ന് പിടിച്ചോ, അങ്ങനെ പിടിച്ചോ, പിടിച്ചിട്ടോ. ഞാനിങ്ങനെ പറിച്ചു തരാം. ആ ഭാഗത്തുള്ള കഴിഞ്ഞോ? ഈ ഭാഗത്തുള്ള കുറച്ച് ഈ ഭാഗത്തുണ്ട്. ഇത് ശരിക്കും ഇതാ പഴുത്ത് കഴിഞ്ഞാൽ അതേമാതിരി നല്ല ചുമപ്പ് കളറും കണ്ടോ. ഇത് ശരിക്കും തെങ്ങുണ്ട്, ഇത് കണ്ടോ. ഇതാ ഇനി ഇതൊക്കെ നല്ല മൂപ്പായതാട്ടോ. പിന്നെ പറിക്കുന്നതിന് മുമ്പ് സമയം കഴിഞ്ഞു. ഇനി ചെറുത് കുറച്ചുണ്ട്, അതവിടെ നിന്നോട്ടെ. ഓക്കെ. അതുപോലെ നമ്മളെ നീലമാങ്ങാണ് ഇതുണ്ടോ, നല്ല മൂപ്പായ നീലമാങ്ങ, നല്ല മൂപ്പയുണ്ട്. അപ്പോൾ ഇതും നമുക്ക് പറിക്കാം. ഈ പ്രാവശ്യം ഉണ്ടായത് കുറച്ച് ചെറുതാണ്, വലിപ്പം കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായത് നന്നായിട്ട് വലിപ്പം ഉണ്ടായിരുന്നു, പ്രാവശ്യം വലിപ്പം കുറവാണ്. പിന്നെ ഈ ഭാഗത്ത് അത് കിട്ടിയതോ ഇതൊക്കെ ആയതാ. ചെറുപ്പം നോക്കണ്ട, അതൊക്കെ നല്ല മൂപ്പായതാണ്. അതുപോലെ ഇത് നമ്മൾ ഇത് പെറിച്ചെടുക്കാതെ ഇതിൻ്റെ മേലെ തന്നെ പഴുക്കാൻ വെച്ചാലുള്ള വിഷയം എന്താണെന്നറിയോ, ഇതിൽ കേട് വരും. അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടെന്നാണ്. ഇത് നമ്മൾ പെറിച്ച് ഇതുപോലെ കൊന്നത്തോലൊക്കെ ഇട്ടിട്ട് പഴുപ്പിച്ചെടുക്കണം. അപ്പോഴേ ഇത് നമുക്ക് കഴിക്കാനുള്ള നല്ല മധുരത്തോടു കൂടി കഴിക്കാനുള്ള. അപ്പം നമ്മൾ മാങ്ങ പഴുക്കാൻ വേണ്ടി വെക്കുക. ഇങ്ങനെ കൊന്നത്തോലെടുക്കുക, കൊന്നത്തോലെടുത്ത് ഇങ്ങനെ പഴയ വക്കറ്റ് എടുക്കുക. പഴയ വക്കറ്റ് കൊന്നത്തോൽ ആദ്യത്തെ പോലെ ഇങ്ങനെ നിറക്കുക. ഇതേപോലെ ഇങ്ങനെ നിറച്ചിട്ട് ആണോ നിറച്ച് വെക്കുക. എന്നതിന് ശേഷം മാങ്ങ എടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ വെക്കുക. നമ്മൾ മിക്സാക്കി വെക്കുക ഇങ്ങനെ. അപ്പം നന്നായിട്ട് മാങ്ങ പഴുക്കുമ്പോൾ നന്ന ചുമപ്പ് കളർ, മഞ്ഞ കളറുണ്ടാവും. ചുവപ്പല്ല, മഞ്ഞ കളറ്. ഇതേപോലെ ഇങ്ങനെ കൊന്നത്തോലെടുക്കുക. ഇതേപോലെ ഇങ്ങനെ വെക്കുക. വീണ്ടും അതേമാതിരി നമ്മൾ കൊന്നത്തോലെടുക്കുക, ഇങ്ങനെ മിക്സാക്കിയിട്ട് ഇങ്ങനെ വെക്കുക.